ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർ&ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു സംശയം സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ടാവും. നോർമൽ ബേഡ്സിൽ നിന്ന് സ്പാങ്കിൾ ചിക്സിനെ കിട്ടുമോ? അതും സ്പാങ്കിളിൽ ഏറ്റവും കൂടുതൽ സുന്ദരന്മാരായ യെല്ലോഫേസ് സ്പാങ്കിളിനെ പറ്റി നമ്മുടെ ചാനലിൽ ഇട്ടിരിക്കുന്ന വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് കണ്ടിട്ടുള്ളവർക്ക് കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ പുതിയതായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നവർക്കായിട്ട് ഞാനതൊന്ന് ചെറുതായിട്ട് വിശദീകരിച്ചു തരാം. ഞാൻ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ റിസൾട്ട്, അതായത് ഞാൻ പ്രാക്ടിക്കലായി ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. സ്പാങ്കിളിലെ രാജാക്കന്മാർ എന്ന് ഞാൻ അന്ന് വിശേഷിപ്പിച്ചവരായിരുന്നു യെല്ലോഫേസ് ഡബിൾ ഫാക്ടർ സ്പാങ്കിൾ, അതായത് ഈ കാണുന്ന ബേഡ്സ്. അതിൻ്റെ മൂല്യം അറിയാതെ പലരും ഇതിനെ യെല്ലോഫേസ് സ്പാങ്കിളിനേക്കാൾ വില കുറച്ചാണ് കൊടുത്തിരുന്നത്. കാരണം പലർക്കും ഇതിനെക്കുറിച്ച് അറിവേ ഇല്ലായിരുന്നു. ചിലരൊക്കെ കരുതിയിരുന്നത് ഇത് സ്പാങ്കിളേ അല്ല എന്നായിരുന്നു. നോർമൽ ഒരു ക്രീം കളറിലുള്ള ഒരു ബേഡ്, ഇതിൻ്റെ കണ്ണ് റെഡ് ഐ അല്ലാത്തതിനാൽ അത് ക്രീമിനോ എന്നും പറയാൻ പറ്റില്ല, അതെന്തോ അബദ്ധത്തിൽ സംഭവിച്ചതായിരിക്കും എന്നായിരിക്കാം അവരുടെ ധാരണ. പലരും സ്പാങ്കിൾ മാർക്കൊന്നും ഇല്ലാത്ത ഇങ്ങനെ ഇറങ്ങുന്ന സ്പാങ്കിളിനെ കടയിലൊക്കെ കൊണ്ടുപോയിട്ട് ചെറിയ വിലയ്ക്ക് വിറ്റ് ഒഴിവാക്കാറുമുണ്ട്. പല പെറ്റ് ഷോപ്പുകളിലും ഞാൻ ഇതുപോലുള്ള ബേഡ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ പെറ്റ് ഷോപ്പിൽ നിന്നായതുകൊണ്ട് വാങ്ങിക്കാനൊരു ധൈര്യം ഇല്ലാത്തതിനാൽ അതിനെ വാങ്ങിക്കാതെ വിട്ടിട്ട് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇത് ഡബിൾ ഫാക്ടർ സ്പാങ്കിൾ ആണെന്നും യെല്ലോഫേസ് ആയതുകൊണ്ടാണ് ഇതിന് അവിടെ ഇവിടെയൊക്കെ യെല്ലോ കളർ കൂടുതലായി കാണുന്നതെന്നും. ഇത് ശരിക്കും ഒരു ബ്ലൂ സീരീസ് ബേർഡാണ്, സ്പാങ്കിളിലെ DF ആണ്. അപ്പോൾ ഈ ബേർഡ് ഒരെണ്ണമുണ്ടെങ്കിൽ ഇതിൻ്റെ ജോഡി നോർമൽ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതെല്ലാം സ്പാങ്കിളിലെ SF ആയിരിക്കുമെന്നും അതിൽ പകുതിയും യെല്ലോഫേസ് തന്നെ ആയിരിക്കുമെന്നും ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജോഡിയുടെ ബ്രീഡിംഗ് റിസൾട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ യെല്ലോ DF മെയിലിനെ പെയർ ചെയ്യിപ്പിച്ചത് ഒരു വയലറ്റ് നോർമൽ ഫീമെയിലുമായിട്ടായിരുന്നു. 5 മുട്ടയിട്ടു. എന്നാൽ 3 മുട്ട വിരിഞ്ഞപ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ മോഷൻ അല്പം ലൂസായി വന്നതുകൊണ്ട് ബാക്കിയുള്ള 2 മുട്ടകൾ തണുത്തുപോയി. കുഞ്ഞുങ്ങൾ അതിനുള്ളിൽ തന്നെ ഇരുന്ന് ചത്തുപോയി. രക്ഷപ്പെട്ട 3 കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ തൂവലൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ഞാൻ കാണിക്കാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയിലായതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവരുടെ പകലുള്ള വീഡിയോ ഞാൻ പിന്നീട് ഷോർട്സ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തോളാം. ആദ്യം വിരിഞ്ഞത് ഇവനായിരുന്നു. ഇത് കണ്ടോ, ഇത് യെല്ലോഫേസ് തന്നെയാണ്. ചിറകിലും തലയിലുമൊക്കെ യെല്ലോ കളർ ഫെതേഴ്സ് വരുന്നത് നിങ്ങൾക്ക് കാണാം. ബ്ലൂ സീരീസ് ആണ്. സ്പാങ്കിൾ മാർക്സ് ഒക്കെ നിങ്ങൾക്ക് ചിറകിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് യെല്ലോഫേസ് സ്പാങ്കിൾ SF തന്നെയാണ് എന്ന് പറയാം. രണ്ടാമത്തേത് ഇതാണ്. ഇതും യെല്ലോഫേസ് തന്നെയാണ്, സ്പാങ്കിൾ SF ആണ്. മാർക്സ് ഒക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതും ആദ്യത്തേതുപോലെ തന്നെ യെല്ലോഫേസ് സ്പാങ്കിൾ SF ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. മൂന്നാമത്തേത് ഈ കാണുന്നതാണ്. ഇത് യെല്ലോഫേസ് ആണെന്ന് തോന്നുന്നില്ല, കാരണം ഫേസിൽ യെല്ലോ കളർ ഇതുവരെ തെളിഞ്ഞു വന്നിട്ടില്ല. എന്നാൽ സ്പാങ്കിൾ SF തന്നെയാണ്, ബ്ലൂ സീരീസ് ബേർഡുമാണ്. പിന്നെ ഇതിന് സ്പാങ്കിൾ മാർക്സ് കുറവാണ്. അത് എന്തുകൊണ്ടാണ്? സ്പാങ്കിൾ ജീന് ഇതിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫീമെയിലിനെ പോലെ ഇരിക്കേണ്ട ഇതിൻ്റെ മാർക്സ് ഒക്കെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നത്. എന്നാൽ DF ആണോ? അല്ല. കാരണം ഇതിൻ്റെ ചീക്ക് പാച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ കളർ ചെറുതായിട്ട് വയലറ്റ് കളറിലാണ് കാണുന്നത്. അത് മാത്രമല്ല, ഒരു സ്പാങ്കിൾ പേരന്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ അതിൽ നിന്ന് നമുക്കൊരിക്കലും DFനെ കിട്ടില്ല എന്നും നിങ്ങൾക്കറിയാമല്ലോ. ഇതുപോലുള്ളൊരു ബേർഡ് മുൻപൊരിക്കൽ വേറൊരു സ്പാങ്കിൾ പെയറിൽ നിന്ന് ഇറങ്ങിയിരുന്നു, എനിക്ക് കിട്ടിയിരുന്നു. സ്പാങ്കിൾ മാർക്സ് മങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിനെ പലരും സ്പാങ്കിൾ അല്ല എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് പിന്നീട് സ്പാങ്കിളിൻ്റെ ചിക്സ് കിട്ടുമ്പോൾ അവർ ഇതിനെ സ്പാങ്കിളിൻ്റെ സ്പ്ലിറ്റ് എന്ന പേരിൽ വിളിക്കും. എന്നാൽ അങ്ങനെ ഒരു ടൈപ്പേ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്പാങ്കിളിന് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. ഈ കാണുന്നതും സ്പാങ്കിൾ SF തന്നെയാണ്. ഇതിന് മാർക്സ് ഉണ്ട്, പക്ഷെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ മാർക്സ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രീഡിംഗ് റിസൾട്ട്. ഞാൻ തിയറിയിൽ പറഞ്ഞ കാര്യം കറക്റ്റാണെന്ന് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അന്നത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് മംഗലാപുരത്തു നിന്നും ഒരു സബ്സ്ക്രൈബർ വന്ന് യെല്ലോഫേസ് സ്പാങ്കിളിനെയും നോർമലിനെയും പിന്നെ മറ്റ് സ്പാങ്കിളിനെയും ഒക്കെ കൊണ്ടുപോയിരുന്നു. അദ്ദേഹത്തിനും ഇനി ധൈര്യമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ബ്രീഡിംഗ് ചെയ്യിപ്പിക്കാം. കിട്ടുന്നതിൽ 50% യെല്ലോഫേസ് സ്പാങ്കിൾ ആയിരിക്കുമെന്നതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പല പരീക്ഷണങ്ങളും ഞാൻ നടത്തുന്നുണ്ട്. റെയിൻബോയെ ഇറക്കാനുള്ള പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. റിസൾട്ട് നമുക്ക് താമസിയാതെ തന്നെ അറിയാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ വീണ്ടും പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.